Good morning all. Nammal ippo cheyan povunna session hospitalukalde future hospitalukalde nirmanathe kurichu vastu reethikale kurichokkeyanu nammal samsarikkan vendi uddeshikkunnathu. Appo session le nammal aarokkeyanu pangedukkunnathu already introduce cheythu kazhinju. Appo namukku architect valare ere hospitalukalde വാസ്തു ശില്പങ്ങൾ വാസ്തു നിർമ്മാണ രീതികളുമായിട്ട് ഒരുപാട് ഒരുപക്ഷെ ഞാനിപ്പോൾ പരിചയപ്പെട്ട വ്യക്തിയാണെങ്കിൽ കൂടിയും വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആണെന്ന് മനസ്സിലായി. ഏറെ കേട്ടപ്പോൾ ഒരുപാട് അത്ഭുതം തോന്നിയ കാര്യങ്ങൾ കേട്ടു. അത് അദ്ദേഹം തന്നെ പറയട്ടെ. അപ്പോൾ നമുക്ക് ശ്രീ അരുൺ നാലപ്പാട്ടിനോട് ഇപ്പോഴത്തെ ആശുപത്രികളുടെ ആർക്കിടെക്ചറിനെ കുറിച്ചാണ് ഞാൻ ആദ്യം അറിയാൻ ആഗ്രഹിക്കുന്നത്. Hello. So we were just chatting. Anyway, it's a small set of people here. It's like, hey, hi. So before we get, I think the first thing to establish is what is this future that we're talking about. If you think of healthcare facilities in the future, we're really talking about, it'll make sense to talk about 2 to 5 years from now, not in some kind of a, you know, with people with spacesuits moving around and, you know, that kind of future. So it'll be a more practical approach to look at something which is in the immediate future. So I was, in my mind, there are 2-3 things that are happening which will have a bearing on how healthcare facilities are going to turn out in the next, say, 3 to 5 years. So it's, and based on what decisions we take, you know, as a society, as hospitals, as patients, what we do. It's kind of like in that Matrix movie, if you have that blue pill and there's a red pill, and if you take the red pill, something happens, right? And the blue pill, some other set of events happen. So the things that are going to happen are already happening is, one is the patients are becoming much more aware of their rights. There is Dr. Google available. You can find out more about what is happening to you, what your disease is. So the doctor is under more pressure to explain to you things properly, to point out alternatives to you. So the patient's rights and all are increasing, and that's one aspect of it. And awareness of what the doctor is, or the hospital or the institution is supposed to. Why did I go to the hospital? That the hospitals will become more answerable to the patients. Second thing is the people who work in the hospitals. If you few people know the sheer number of people who actually work in a hospital. If you take a, say, 300-bed hospital, you will have approximately 1,500 employees. So when you start thinking of a hospital building as a workplace for 1,500 people, that's a very different way of looking at things. Right? So if you think of companies like, say, a tech company or in any other field, if Infosys facility has 1,500 employees, the kind of attention they'll give to their employees to do the kind of, you know, how they would be looked after. Traditionally, that is not how hospitals have looked after their staff, you know, including nursing, paramedical people, and so on. So that is one, another aspect of it. Third thing is the government, of course, we'll get into more and more regulatory thing to make healthcare affordable to all. Insurance companies are there, but still, there are various regulatory things. So a particular procedure cannot really be charged, more than that you cannot charge, or a particular drug or a particular equipment you can't charge beyond that. It's going to come to that in the near future. Already the start is, it has started. It is logical to think that it will reach a point where there is no differentiator between the clinical or the medical treatment. You know, suppose somebody wants an angioplasty, that in Kerala, that will be the money that you'll be able to charge. So the differentiator from a healthcare perspective, from a hospital's perspective, will have to be the hospitality component, right? So if you want to get an angioplasty and have a chocolate on your pillow at night and have access to, say, a Italian chef will come and say, what would you like to have dinner for dinner and things like that, then you charge 2 lakhs, right? So the hospitality component
hospitals will have to focus and deliver that if they want to charge more. And they'll have to charge more because they are under the model of investment in healthcare is also changing. A lot of private equity money is coming, money which is requires the CEOs to generate profits quarter on quarter. Shareholder value and things like that are pressurizing hospitals to focus on the bottom line as well. So all these things, how do we mesh, how do we find a way to meet all these needs? If we don't meet all of them, it's going to be difficult, right? So there'll be ways to, we can figure out how to meet all these needs. So I think the future is, what are those things in some of the aspects of, you know, maybe the things that related to government, Dr. Jameela can, advise us on in what the institution or the hospital should do. Perhaps Dr. Sahadullah can, throw insight on. So I'll pass it on to Dr. Sahadullah to see what are the challenges that healthcare facilities today are facing in light of these circumstances. Right. സെർട്ടൻലി സർ, സർ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ സർ ഒരു മൂന്ന് ഡോക്ടർമാരുടെ ഇടത് ഭാഗത്ത് ഒരു ആർക്കിടെക്റ്റ് ഇരിക്കുമ്പോൾ ഇത്രയും കാലം ചിന്തിച്ചിട്ടില്ലാത്ത കുറേ കാര്യങ്ങളാണ് സർ ഇപ്പോൾ വ്യക്തമാക്കി തന്നത്. കാരണം ഞാൻ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ പഠിക്കുകയും ഇപ്പോൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുകയും ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ പറയുന്ന പല കാര്യങ്ങളും വ്യക്തമായിട്ട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും തന്നെ അത്തരത്തിലുള്ള കുറേ ഒരു ഇൻസൈറ്റ് സർ തന്നു തീർച്ചയായിട്ടും. അപ്പോൾ അതിൽ സാർ ഇപ്പോൾ പറഞ്ഞ കാര്യത്തിൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ച കാര്യങ്ങൾ, ഒന്ന്, എന്തിന് ഞാൻ ആശുപത്രിയിൽ പോയി എന്ന് രോഗി ചിന്തിക്കുകയും എനിക്ക് പഠിച്ചതെല്ലാം കൃത്യമായിട്ട് ഇവിടെ ചെയ്യാൻ തക്ക സൗകര്യങ്ങൾ ഈ ആശുപത്രിയിൽ ഉണ്ടോയെന്ന് സ്റ്റാഫ് ചിന്തിക്കുകയും ചെയ്യുന്ന അവസ്ഥ, അത് രണ്ട് തരം, ഇപ്പോൾ പ്രൈവറ്റ് ആണെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. പിന്നെ ഇതിൽ തന്നെ ഈ പറഞ്ഞതുപോലെ ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ റെഗുലേഷൻസ് ഉണ്ട്. അതായത് ചികിത്സയുടെ പ്രൈസ് ഒരു പരിധി വിട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് റെഗുലേഷൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ചലഞ്ചുകളുടെ ഇടയിലാണ് നമ്മളുടെ കേരള ഹെൽത്ത് മോഡൽ എന്നൊക്കെ പറയുന്ന സംഗതി ഇപ്പോഴും വളരെ ശക്തമായി തന്നെ നിലനിന്ന് പോകുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ അതേക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഗവൺമെൻറ് സെക്ടറിനെ കുറിച്ചും പ്രൈവറ്റ് സെക്ടറിനെ കുറിച്ചും സംസാരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ജമീല മാഡത്തിനോടാണ് ഞാൻ ആദ്യം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മാഡം ഇപ്പോൾ ആർദ്രം മിഷനിലും അതുപോലെ മുൻപ് ഡി എച്ച് എസ് ആയിട്ട് ഇരുന്നിട്ടുള്ള ആളാണ്. അപ്പോൾ മാം, ഇപ്പോൾ പിന്നെ അരുൺ സാറ് പറഞ്ഞ ഈ ഒരു രീതിയിൽ നമുക്കറിയാം ഗവൺമെൻറ് സെറ്റപ്പിൽ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. എന്നിട്ടും നമ്മളുടെ ഇൻഫെക്ഷൻ കൺട്രോൾ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ കൃത്യമായി ഡോക്ടർമാരുടെ മാത്രമായ കാര്യങ്ങൾ പോലും ഈ ആർക്കിടെക്ചറുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം നമ്മളുടെ സർക്കാർ രീതിയിലുള്ള നമ്മളുടെ സിസ്റ്റം ഈ പറയുന്ന ആർക്കിടെക്ചറിനോട് നീതി പുലർത്താൻ പറ്റുന്ന രീതിയിലാണ് ഉള്ളത്? ആദ്യമേ ഞാൻ പറയാൻ പോകുന്ന എൻ്റെ 33 വർഷത്തെ ആരോഗ്യ വകുപ്പിലുള്ള എൻ്റെ പരിചയവും ഇപ്പോൾ ആർദ്ര മിഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസും വെച്ചാണ് പറയാൻ പോകുന്നത്. നമുക്ക് രണ്ട് സിസ്റ്റമായിട്ട് വേണേൽ ഹെൽത്ത് കെയർ ഫെസിലിറ്റീസിനെ തിരിക്കാം. ഒന്ന് ആയുഷ് വിഭാഗം, രണ്ട് മോഡേൺ മെഡിസിൻ വിഭാഗം. എനിക്ക് തോന്നുന്നു നമ്മുടെ ചർച്ച ഇവിടെ മോഡേൺ മെഡിസിൻ വിഭാഗത്തിൽ ഊന്നിയിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മോഡേൺ മെഡിസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ചരിത്രം കൂടി നമ്മൾ പറയേണ്ട ഒരു പശ്ചാത്തലമുണ്ട്. കാരണം നമ്മളുടെ മോഡേൺ മെഡിസിൻ കടന്നു വരുന്നതിന് മുമ്പ് ആയുർവേദ മെഡിസിൻ ആയിരുന്നു ഇവിടെ കൂടുതലുണ്ടായിരുന്നത്. വൈദ്യന്മാരായിരുന്നു, കാര്യമായിട്ട് കിടത്തി ചികിത്സ അങ്ങനെ മറ്റ് സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ വൈദ്യന്മാരുടെ വീടുകളിലായിരുന്നു ചികിത്സയൊക്കെ ഉണ്ടായിരുന്നത്. പിന്നീടാണ് മോഡേൺ മെഡിസിൻ ബ്രിട്ടീഷ് റൂളിൻ്റെ ഭാഗമായിട്ട് മോഡേൺ മെഡിസിൻ കടന്നു വരികയും പ്രത്യേകിച്ച് തിരുവിതാംകൂർ ഭാഗം, തിരുക്കൊച്ചി ഭാഗം ആണ് ഈ മോഡേൺ മെഡിസിനോടുള്ള ആഭിമുഖ്യം കൂടുതൽ കാണിച്ചത്. കാരണം രാജാക്കന്മാർ മോഡേൺ മെഡിസിന് വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ഇന്ത്യയുടെ തന്നെ ഏറ്റവും ആദ്യത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നെയ്യാറ്റിൻകരയാണ് വന്നത്. അതിനുശേഷം വിക്ടോറിയ ഹോസ്പിറ്റൽ വന്നു, നമ്മുടെ തൈക്കാടുള്ള വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റൽ വന്നു. അങ്ങനെ പിന്നീട് സർക്കാർ മേഖലയിലാണ് ധാരാളം മോഡേൺ മെഡിസിൻ സ്ഥാപനങ്ങൾ വന്നത്. അതിനോടൊപ്പം തന്നെ മിഷനറീസ് വന്നു. നമ്മുടെ ബ്രിട്ടീഷ് റൂളിൻ്റെ ഭാഗമായിട്ട് തന്നെ മിഷനറീസ് വന്നു, അവർ ഒരുപാട് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസും തുടങ്ങി. പക്ഷേ ഈ സ്ഥാപനങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു കാര്യം
മനസ്സിലാവുന്ന നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു ആശുപത്രി എന്ന് പറയുമ്പോൾ അത് ജനസൗഹൃദം. ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന വാക്ക് ജനസൗഹൃദമാവണമെന്നാണ്. രോഗി സൗഹൃദം മാത്രമല്ല, ആശുപത്രി രോഗികൾ വരും, രോഗികളുടെ ഒപ്പം അവരുടെ കൂട്ടിരിപ്പുകാർ വരും, ബൈസ്റ്റാൻഡേഴ്സ് വരും, രോഗികളെ കാണാൻ വിസിറ്റേഴ്സ് വരും, അല്ലാതെ ആശുപത്രിയിൽ ആവശ്യങ്ങൾക്ക് മറ്റ് ആവശ്യങ്ങൾക്ക് വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ജനസൗഹൃദമായ ഒരു ആശുപത്രി, അതേസമയം തന്നെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവരുടെ സൗകര്യം. അപ്പോൾ പലപ്പോഴും നമുക്കറിയാം ആശുപത്രി ജോലി ചെയ്യുന്ന ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫൊക്കെ 8-10 മണിക്കൂർ ജോലി ചെയ്യുന്നവരാണ്. അവർ ഒരു സ്ഥലത്ത് ഇരുന്ന് ജോലി ചെയ്യുന്നവരല്ല, മിക്കവാറും അവർ മൂവ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ ഫങ്ഷൻ അനുസരിച്ച് ഈ ഡിസൈൻ ഫ്ലോ വന്നില്ലെങ്കിൽ അവർക്ക് ഒരുപാട് എനർജി വേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ നിലയിലുള്ള ആശുപത്രികളെല്ലാം നോക്കുമ്പോൾ തന്നെ ഒരു സിസ്റ്റർക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് എത്ര ദൂരമാണ് നടക്കേണ്ടി വരിക അവരുടെ ഡ്യൂട്ടി കഴിയുന്ന മുമ്പ്. അപ്പോൾ അതോടുകൂടി തന്നെ ഡ്യൂട്ടിയുടെ ഒരു അവസാന ഭാഗമാകുമ്പോഴേക്കും അവരുടെ ക്വാളിറ്റി കുറയും, ശ്രദ്ധ കുറയും, ക്വാളിറ്റി ഓഫ് വർക്ക് കുറയും. ഡോക്ടർക്കാണെങ്കിലും ശരി, ഞാൻ 25 വർഷം സർക്കാർ ആശുപത്രികളിൽ ഡേ ഡ്യൂട്ടിയും നൈറ്റ് ഡ്യൂട്ടിയും നിരന്തരം എടുത്തൊരു ഡോക്ടറാണ്. അപ്പോൾ ഞങ്ങളൊക്കെ പറയുക ആശുപത്രിയിലെ ഒരു ഡ്യൂട്ടി കഴിയുമ്പോൾ അവസാനം കോഞ്ഞാട്ടയാവും, നമുക്ക് നമ്മളെക്കൊണ്ട് ഒന്നിനും പറ്റാതെ എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിടന്ന് ഫ്ലാറ്റ് ആവാനായിട്ട് ഒരു ആഗ്രഹത്തോടു കൂടിയാണ്. അപ്പോൾ അത്രയ്ക്ക് നമുക്ക് നമ്മുടെ ഇന്നത്തെ സ്ഥാപനങ്ങളുടെ ഒരു ഡിസൈൻ അനുസരിച്ച് വർക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഒരു വാർഡ് 1 കിലോമീറ്റർ ദൂരെ ആയിരിക്കും ചിലപ്പോൾ, അവിടെ നിന്ന് പോയി വരുമ്പോഴേക്കും നമ്മളുടെ പകുതി എനർജി പോവും, മോർച്ചറി വേറൊരു സ്ഥലത്തായിരിക്കും, അപ്പോൾ കാഷ്വാലിറ്റി വേറൊരു സ്ഥലത്തായിരിക്കും. അങ്ങനെ രോഗികളെയും ബുദ്ധിമുട്ടിക്കും, അതുപോലെ തന്നെ അവിടെയുള്ള സ്ഥാപനത്തിലെ ജീവനക്കാരെയും ബുദ്ധിമുട്ടും. ഇപ്പോൾ ഫ്യൂച്ചർ ഹോസ്പിറ്റൽസിൽ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കേരള ഗവൺമെൻറ് ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ടിരിക്കുന്ന ആർദ്ര മിഷനിൽ ഡിസൈൻ ഷുഡ് ഫോളോ ദ ഫങ്ഷൻ എന്നുള്ള നിലയിലാണ്. രോഗി അതുപോലെ തന്നെ രോഗി ആശുപത്രിയിൽ അധികം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ പാടില്ല, കാരണം അത് ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാനും, അതുപോലെ ഒരു രോഗി ഒരു ഇൻഫെക്ഷനായിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ കൂടെ പല വഴിക്കൂടെ ഇൻവെസ്റ്റിഗേഷൻ അവിടെ പോകണം, ഒരു ഡോക്ടറെ കാണാൻ വേറൊരു സ്ഥലത്ത് പോകണം, ഇനിയൊരു ഡോക്ടറെ കാണാൻ ഒരു വേറെ മറ്റൊരു സ്ഥലത്ത് പോകണം. അപ്പോൾ ആ രോഗി അത്രയും സ്ഥലത്ത് രോഗാണുക്കൾക്കുണ്ട് ആശുപത്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ രോഗിയുടെ ചലനങ്ങൾ അല്ലെങ്കിൽ അതിൻ മൊബിലിറ്റിയും ഏറ്റവും റെസ്ട്രിക്റ്റഡ് ആയിട്ട് വേണം ഒരു ഹോസ്പിറ്റൽ ഡിസൈൻ ചെയ്യാൻ. ഇപ്പോൾ ജീവനക്കാർക്കും നല്ല സന്തോഷത്തോടുകൂടി ജോലി ചെയ്യാൻ ഉള്ളൊരു താല്പര്യം വരുന്ന ഡിസൈൻ ആയിരിക്കണം, രോഗിക്കും അതുപോലെ തന്നെ ആ തരത്തിലായിരിക്കണം എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ആരോഗ്യവകുപ്പിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് സിസ്റ്റത്തിൽ നോക്കിയാൽ പ്രൈമറി ഹെൽത്ത് കെയർ ഫെസിലിറ്റീസ്, അതായത് പ്രൈമറി കെയർ കൊടുക്കുന്ന PHC CHC സ്ഥാപനങ്ങളുണ്ട്, സെക്കൻഡറി കെയർ കൊടുക്കുന്ന താലൂക്ക് ഹോസ്പിറ്റൽ, ജില്ലാ ആശുപത്രി, ജനലാശുപത്രികളുണ്ട്, പിന്നെ മെഡിക്കൽ കോളേജസ്, ടെർഷ്യറി. ഇതിനകത്ത് ഒരു സ്ഥാപനം പോലും ഇന്ന് നമുക്കൊരു ഫങ്ഷണൽ വൈസ് അത് ആ ഡിസൈൻ ശരിയാണെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. പലപ്പോഴും നമ്മൾ വളച്ച് കെട്ടി വീണ്ടും അതിന് മോഡിഫൈ ചെയ്ത് കൂട്ടിച്ചേർത്ത് ഓരോ പുതിയ പുതിയ സർവീസ് തുടങ്ങുമ്പോൾ പുതിയ പുതിയ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഹ്യൂമൻ റിസോഴ്സസിൻ്റെ ആവശ്യം കൂടി വരികയാണ്. അപ്പോൾ ഒരു വാർഡ് പുതിയതായിട്ട് തുടങ്ങിയാൽ അവിടെ ഒരു വാർഡിലുള്ള നഴ്സിന് തന്നെ മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ സ്റ്റാഫിന് തന്നെ മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എല്ലാ സംഭവങ്ങളും പുതിയതായിട്ട് ഉണ്ടാക്കേണ്ട ഒരു സ്ഥിതിയാണ് വരുന്നത്. അപ്പോൾ ഇതിനൊരു മാറ്റം വരണം തീർച്ചയായിട്ടും. ഇപ്പോൾ ഭാവിയിലെ ആശുപത്രി എന്ന് പറഞ്ഞാൽ അത് പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, ബൈസ്റ്റാൻഡർ ഫ്രണ്ട്ലി ആയിരിക്കണം, സ്റ്റാഫ് ഫ്രണ്ട്ലി ആയിരിക്കണം. അതിനുള്ള ഡിസൈൻസ് എനിക്ക് തോന്നുന്നു ലോകോത്തരമായിട്ടുള്ള ലോകത്തിൽ വികസിത രാജ്യങ്ങളിലൊക്കെ ഡിസൈൻസ് ഉണ്ട്. അത് നമ്മുടെ എൻജിനീയേഴ്സ്, പ്രത്യേകിച്ച് എനിക്ക് ഉള്ള എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റും, നമ്മുടെ PWD എൻജിനീയേഴ്സോ അല്ലെങ്കിൽ മറ്റ് ആർക്കിടെക്ചറൽ എൻജിനീയേഴ്സോ ഒന്നും തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള അവബോധമോ ഒരു അവഗാഹമോ അവർക്കില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാതെ സാധാരണ ഏതെങ്കിലും ഒരു PWD ബിൽഡിംഗ് കെട്ടുന്ന പോലെയാണ് ആശുപത്രിയും കെട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ അതിനകത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വലിയ വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്, കമ്മ്യൂണിക്കേഷൻ്റെ കാര്യത്തിലായാലും ഒക്കെ ഉണ്ടാകുന്നത്. നിരവധി ഉദാഹരണങ്ങൾ എനിക്ക് പറയാം, പക്ഷേ എനിക്കത് സമയക്കുറവുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ താങ്ക് യു മാം. ഇത് മാം സംസാരിക്കുന്ന കൂടെ ഞാൻ ഓർക്കുമായിരുന്നു
കോളേജ് പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കോളേജിൻ്റെ ദേശീയ വാഹനം എന്ന് പറയുന്നത് ജെ സി ബി ആണെന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഒരു സൈഡിൽ നിന്ന് ഒരു ബിൽഡിംഗ് കെട്ടിപ്പൊക്കി വരുമ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തെ സൈഡ് പൊളിച്ചിട്ടുണ്ടാവും, എന്നിട്ട് അവിടെ പുതിയൊരു വളവും തിരിവും ഉണ്ടാക്കും. ഇത് മൊത്തമായിട്ടൊന്ന് പ്ലാൻ ചെയ്താൽ, കാരണം അവിടെ പഠിക്കുന്ന 5.5 വർഷം അവിടെ പഠിക്കുന്ന ഞങ്ങൾക്ക് പോലും ഒരു 2 വർഷം കഴിയുമ്പോൾ അറിയില്ല ആ ഡിപ്പാർട്ട്മെൻറ്റ് എവിടെയാണ്, ഈ ഒ പി എവിടെയാണ്. അതിനകത്തുള്ളവർക്ക് പോലും കൃത്യമായിട്ട് അതിൻ്റെ പ്ലാൻ അറിയാത്ത അവസ്ഥ പല സമയത്തും വന്നിട്ടുണ്ട്. കൃത്യമായ പ്ലാനിങ്ങിൻ്റെ അഭാവത്തെക്കുറിച്ചൊക്കെ അന്ന് ഒരുപാട് ചിന്തിച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ ഈ വേദിയിലിരുന്ന് ചിന്തിച്ചു പോകുന്നുണ്ട്. ഏതായാലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ഒരുപക്ഷെ ഈ ഒരു സ്ഥിതി ഒരല്പം ഭേദമാണെന്നാണ് പേഴ്സണലായിട്ടുള്ള എൻ്റെ അനുഭവം. അപ്പോൾ ഒരു 1.8K ബെഡൊക്കെ അത് അത്രയും ഹോസ്പിറ്റലുകൾ, ഇത്രയും കിംസ് അൽഷിഫ, ഈ അൽഷിഫയുടെ ഗ്രൂപ്പ്, ഐ മീൻ കിംസിൻ്റെ ഗ്രൂപ്പ്, ഒരുപാട് ഹോസ്പിറ്റലുകളും ഒരുപാട് സൗകര്യങ്ങളും എല്ലാം ഉള്ള ഒരു സംഗതിയാണ്. അപ്പോൾ ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സിസ്റ്റം മാനേജ് ചെയ്യുന്നതിൽ, പ്രത്യേകിച്ച് ആർക്കിടെക്ചർ ലെവലിൽ എന്തൊക്കെ ചാലഞ്ചസ് ആണ് നേരിട്ടിട്ടുള്ളതെന്ന് സാർ ഒന്ന് പങ്കുവയ്ക്കുക. സഹദുള്ള സാർ ഒന്ന്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പിന്നെ എല്ലാം എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസാണോ ആർക്കിടെക്ട് സ്റ്റുഡൻസാണോ എന്താണ്, ഒന്ന് കൈപൊക്കിക്ക. ആർക്കിടെക്ചുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും, എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധമുള്ള ആളൊന്ന് കൈപൊക്കിക്ക. എഞ്ചിനീയറിംഗ് അല്ല, ആർക്കിടെക്ചറും അല്ല അല്ലേ. ഓക്കെ, എന്താണ്, ആർക്കിടെക്ചറാണോ? ഓൾറൈറ്റ്, ഓക്കെ. സോ മെജോറിറ്റി ആർ ആർക്കിടെക്ചർ. ഓക്കെ, ഹോസ്പിറ്റൽ ആർക്കിടെക്ചർ നിങ്ങൾ ആരെങ്കിലും ഒരു ചാപ്റ്ററായിട്ട് പഠിപ്പിക്കുന്നുണ്ടോ നിങ്ങളുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ? ഐതർ ആർക്കിടെക്ചർ സ്റ്റുഡൻസോ അല്ലെങ്കിൽ അല്ലാത്തവരെയോ ആർക്കിടെക്ചർ, ഹോസ്പിറ്റൽ ആർക്കിടെക്ചർ പഠിപ്പിക്കുന്നുണ്ടോ? ഹെൽത്ത് കെയർ ആർക്കിടെക്ചർ പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല. സോ ദാറ്റ് ഇസ് എ മെയിൻ പ്രോബ്ലം നമ്മുടെ നാട്ടിലെ, ഒരു വലിയ പ്രോബ്ലം. മനസ്സിലായില്ല. അതായത് ഈ നമ്മുടെ നാട്ടിൽ ഹോസ്പിറ്റൽ ആർക്കിടെക്ചർ കിട്ടാനായിട്ട് വലിയ പാടാണ്. ആൻഡ് ഞാൻ ഒരു കഴിഞ്ഞ 20 വർഷമായിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ തുടങ്ങിയ ആളാണ്. അപ്പോൾ അന്ന് മുതലേ ഹോസ്പിറ്റൽ ആർക്കിടെക്റ്റിനെ നോക്കി നടന്നിട്ട് ആകപ്പാട് ഒരാളിനെ ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ളു. അത് അരുൺ നാലപ്പാടാണ്. അല്ലാതെ അതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന അമച്വറായിട്ട് എല്ലാവരും ചെയ്യും, എല്ലാവരും ഹോസ്പിറ്റലിൽ ചെയ്യും. അപ്പോൾ അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ആർക്കിടെക്ചർ കോളേജസ് എല്ലാം ഇവിടെ ട്രിവാൻഡ്രത്ത് എത്ര എണ്ണം തന്നെ വന്നിട്ടുണ്ട്. മഹേഷിൻ്റെത് വന്നു, ടോണിയുടെ ആർക്കിടെക്ചർ കോളേജ് കാലിക്കറ്റിൽ വന്നു. എന്നിട്ട് പോലും ഈ അതിനകത്ത് ഹോസ്പിറ്റൽ ആർക്കിടെക്ചറിനൊരു ഫോക്കസ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഇല്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു വലിയ വീക്ക്നെസ്. ഡോക്ടർ ജമീല പറഞ്ഞ പോലെ ഇനോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു ഫോക്കസ് ചെയ്യേണ്ടത് നമ്മൾ പേഷ്യൻ്റിനാണ്. ആൻഡ് ദാറ്റ് ഈസ് കോൾഡ് പേഷ്യൻ്റ് എഞ്ചിനീയറിങ്. പേഷ്യൻ്റ് അവിടെ പോകുന്നതും ആ ബിൽഡിങ് ദൂരെയാണ് അല്ലെങ്കിൽ ആ വാർഡ് ദൂരെയാണ് എല്ലാം മാഡം ശരിക്കും പറഞ്ഞു. അത് അതിൻ്റെ പ്രധാനമായിട്ടുള്ളത് പേഷ്യൻ്റ് എഞ്ചിനീയറിങ് ആണ്. അപ്പോൾ ഇനോ നിങ്ങൾ ഈ പ്രൈവറ്റ് സെക്ടറിൽ വരുമ്പോഴത്തേക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, വാട്ട് ഡു യു ആസ്ക് യു ഗെറ്റ് ഇറ്റ്. നിങ്ങൾക്ക് എന്താണ് ഡിമാൻഡ് ചെയ്യുകയെന്ന് വെച്ചാൽ അത് കിട്ടും. അപ്പോൾ ജനറലി നോട്ട് ഓൺലി പ്രൈവറ്റ് സെക്ടർ, ഈവൻ ഇൻ ഗവൺമെൻറ് സെക്ടർ, ഗവൺമെൻറ് സെക്ടർ ഓൾസോ യു ആർ നോട്ട് ഗെറ്റിംഗ് എ ഫ്രീ കെയർ. നോ ബഡി ഗിവ്സ് എ ഫ്രീ കെയർ എനിവെയർ ഇൻ ദ വേൾഡ്. ദ കെയർ ഈസ് ഓൾവേസ് പെയ്ഡ്. ഓൺലി ഡിഫറൻസ് ഈസ് യു ആർ ഡയറക്റ്റ്ലി പേയിങ്, നിങ്ങൾ ഡയറക്റ്റായിട്ട് കൊടുക്കുന്നോ അതല്ല ഗവൺമെൻറ് ടാക്സ് പേയറേഴ്സ് വഴി കൊടുക്കുന്നോ എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ ഗവൺമെൻറ്റിൻ്റെല്ലാം പോകുമ്പോഴേക്ക് നമുക്കൊരു ചെറിയൊരു സുഖമുണ്ട്, ആ ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്ന. ബട്ട് സംവൺ ഈസ് പേയിങ് ഫോർ ഇറ്റ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ചാൽ ദാറ്റ് കോസ്റ്റ് അനാലിസിസ്. ദി ഗവൺമെൻറ് സെക്ടറിലുള്ള കെയറിനും പ്രൈവറ്റ് സെക്ടറിലുള്ള കെയറിനും എന്ത് എവിടെ ആയാലും ശരി, യു ഷുഡ് ഡു എ കോസ്റ്റ് അനാലിസിസ്. ആ കോസ്റ്റ് അനാലിസിസിൻ്റെ പേരിൽ എന്ത് കോസ്റ്റ് അഫോർഡ് ചെയ്യാൻ അവിടുത്തെ റീജിയനും പബ്ലിക്കിനും പറ്റുമെന്നുള്ളതിൻ്റെ ബേസിസിൽ വേണം ദ ഹോസ്പിറ്റൽ ഷുഡ് ബി പ്ലേസ്ഡ്. ആ അങ്ങനെ പ്ലേസ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ ദാറ്റ് ഈസ് കോൾഡ് മാർക്കറ്റ് സെഗ്മെൻറ്റേഷൻ. ഞാൻ ഏറ്റവും പ്രൈമറി കെയർ മാത്രമേ നടത്തുന്നുള്ളൂ അല്ലെങ്കിൽ സെക്കൻഡറി കെയർ മാത്രമേ നടത്തുന്നുള്ളൂ എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. അത് അതിന് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇപ്പോൾ എന്താ, പ്രിവെൻറ്റീവ് കെയർ ആൻഡ് വെൽനെസ് ആണ്.
അപ്പോൾ അത് നിങ്ങൾക്കുള്ളപ്പോഴൊക്കെല്ലാം ആവശ്യം നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ ആവശ്യം. നിങ്ങൾക്ക് പ്രിവെൻറ്റീവ് കെയറും വാക്സിനേഷനും വെൽനെസ്സും എക്സസൈസും ഈനോ ചെക്കപ്പും ആണ് ആവശ്യം. അപ്പോൾ ആ നിങ്ങളെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഐ വിൽ ഹാവ് എ സെൻറ്റർ ഓൺലി ഫോർ ദാറ്റ്. അപ്പോൾ വലിയ ഹോസ്പിറ്റൽസ്, ഒരുപാട് വലിയ വലിയ ബെഡുള്ള ഹോസ്പിറ്റൽസ് ഈ ഫ്യൂച്ചറിൽ വളരെ വളരെ കുറയാനാണ് സാധ്യത. പക്ഷേ ഉള്ളത് വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. ഇപ്പോൾ യങ്സ്റ്റേഴ്സിനെ ഫോക്കസ് ചെയ്തായിരിക്കും, അല്ലെങ്കിൽ OBGYN ഫോക്കസ് ചെയ്തായിരിക്കും, വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റൽ അങ്ങനെ ഫോക്കസ് ചെയ്തായിരിക്കും, ENT ഫോക്കസ് ചെയ്തായിരിക്കും. സോ അങ്ങനെ ഫോക്കസ് ചെയ്യുന്ന ഹോസ്പിറ്റലാണ് വരാൻ കൂടുതൽ സാധ്യത. 650, 700, 800 ബെഡെല്ലാമുള്ള ഹോസ്പിറ്റൽ വളരെ കുറച്ചേ കാണാൻ സാധ്യതയുള്ളൂ. അത് കൂടുതൽ വന്നാൽ ഈനോ ഒരു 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 സെക്ഷൻ നമ്മുടെ കേരള ഇന്ത്യയിൽ ഇപ്പോഴും അങ്ങനെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പോപ്പുലേഷൻ ഉള്ളതുകൊണ്ട് GCC കൺട്രീസിൽ, ഗൾഫ് കൺട്രീസിൽ 50, 60, 70 ബെഡാണ് ഏറ്റവും കൂടുതൽ. 100 ബെഡെന്ന് വെച്ചാൽ അത് അവിടുത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ്. ഞങ്ങൾക്ക് മസ്കറ്റിൽ ഒരു 70 ബെഡുള്ള ഹോസ്പിറ്റലുണ്ട്. ഗവൺമെൻറ് തന്നെ പറയുന്നത് ഇവിടുത്തെ ബിഗ്ഗസ്റ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്നാണ് ഒമാനിലെ. സോ ദി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ, അവിടുത്തെ ആളുകളുടെയും ജനതയുടെയും ആവശ്യമനുസരിച്ചും അഫോർഡബിലിറ്റി അനുസരിച്ചും അവിടൊക്കെ അവർക്ക് ഏതാണ് ആവശ്യമെന്നുള്ള അനുസരിച്ച് നമ്മളൊരു ആർക്കിടെക്ചർ ഉണ്ടാക്കുക. ഡിമാൻഡ് ബേസ്ഡ് വാട്ട് ഈസ് യുനോ, അതാണ് ഏറ്റവും വലിയ ചലഞ്ച്. ഡിമാൻഡ് ബേസ്ഡ്, നിങ്ങൾക്ക് എന്താ ആവശ്യമെന്ന് വെച്ചിട്ട് അതിൻ്റെ ആവശ്യകത നോക്കി ഒരു ഹോസ്പിറ്റലിനുണ്ടാക്കുന്നതാണ് ഏറ്റവും വലിയ ചലഞ്ച്. അങ്ങനെ ഉണ്ടാക്കിയാലേ അത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ പറഞ്ഞത്, കോസ്റ്റ് വരും. ഒന്ന് രണ്ട് റൂൾ ഓഫ് തംബ് നിങ്ങൾ സ്റ്റുഡൻസ് ആയതുകൊണ്ട് ഞാൻ പറയുക, മനസ്സിലായില്ല. സാധാരണഗതിയിൽ ഇൻ്റർനാഷണലായിട്ട് 1000 square feet ആവറേജ് ഒരു പേഷ്യൻറ്റിന് ഒരു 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 ഹോസ്പിറ്റൽ വേണ്ടത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരു 100 square feet മുതൽ 1000 square feet വരെയുള്ള ഹോസ്പിറ്റൽസ് ഉണ്ട്. പിന്നെ ഒരു ബെഡിന് എത്ര രൂപ ആകാം, ഒരു 3-tier സെൻറ്ററിലെല്ലാം ഒരു 25 lakh അല്ലെ 20 lakh കൂടുതൽ ഒരു ബെഡിന് ചിലവാക്കിയാൽ നിങ്ങളത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അതേസമയം ഇന്ത്യയിൽ മെട്രോയിലോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ എല്ലാം 1 crore ഒരു ബെഡിൻ്റെ ചിലവ്. അത് നേരെ GCC പോകുമ്പോൾ 1 million riyal ദർഹമാണ് അതിൻ്റെ ഒരു ബെഡിൻ്റെ ചിലവ്. US പോകുമ്പോൾ അത് $1 million ഒരു ബെഡിൻ്റെ ചിലവ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദ ചലഞ്ച് ഈസ് ദാറ്റ് യു ഹാവ് ടു ലുക്ക് അറ്റ് ദി യുവർ എൻവയോൺമെൻറ്റ് ആൻഡ് മേക്ക് ദ മോസ്റ്റ് അഡിക്വേറ്റ് ഫോർ ദ പോപ്പുലേഷൻ യു ആർ ഗോയിങ് ടു ചാർജ്, യു ആർ ഗോയിങ് ടു സെർവ്. ഇപ്പോൾ ആയുഷ്മാൻ ഭാരത്, മേ ബി ജമീല മാഡം വന്ന് പറഞ്ഞാൽ മതി, ആയുഷ്മാൻ ഭാരത് ഹാസ് കം വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് സ്കീം ഇൻ ദ വേൾഡ്, ബട്ട് ദാറ്റ് ഈസ് ഗോയിങ് ടു പുട്ട് എ ലോട്ട് ഓഫ് പ്രഷർ ആൻഡ് ഇൻ ഓൾ ഓവർ ഇന്ത്യ ഇൻ ദ ഹെൽത്ത് കെയർ സിസ്റ്റം, ഓൺ ദ പ്രൈവറ്റ് ആസ് വെൽ ആസ് ഓൺ ദ ഗവൺമെൻറ്. ആൻഡ് അത് ചെയ്യണമെങ്കിൽ, സോ ദിസ് ഈസ് എ വാസ് സബ്ജക്ട്. ആക്ച്വലി ഹോസ്പിറ്റൽ ആർക്കിടെക്ചർ ഈസ് നത്തിങ് a small subject. I think it is a one-day debate subject. Thank you. Thank you, sir. Arun sir, ippo pinne Sahadullah sir samsaarikkunna samayathe patientine demandine kurichu paranju. Jameela ma'am samsaarikkunna samayathe science, adayathu infection control, patientine mobility ettu minimize cheya, ingane kore kaaryangal paranju. പ്ലസ് നമുക്ക് ഈ പറയുന്ന ആർക്കിടെക്ചറിൻ്റെ സോ കോൾ പ്രിൻസിപ്പിൾസും ഉണ്ടാവും. അപ്പോൾ ഈ ഡിമാൻഡും ആർക്കിടെക്ചറിൻ്റെ പ്രിൻസിപ്പിൾസും, പിന്നെ നമ്മൾ ഞങ്ങൾ ഡോക്ടർമാർ അല്ലെങ്കിൽ മെഡിക്കൽ കമ്മ്യൂണിറ്റി ആവശ്യപ്പെടുന്ന ഇൻഫെക്ഷൻ കൺട്രോൾ അല്ലെങ്കിൽ അത്തരം ഫെസിലിറ്റീസ്, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കണം ഫ്യൂച്ചർ ഹോസ്പിറ്റൽസ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സോ എന്തായിരിക്കും ദാറ്റ് ലെവൽ ഓഫ് ഇന്നൊവേറ്റീവ് തോട്ട്, ലൈക്ക് വാട്ട് ഇസ് ദ ആക്ച്വൽ ഫ്യൂച്ചർ ഓഫ് ഹോസ്പിറ്റൽസ്? ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഏത് രീതിയിലായിരിക്കും നിങ്ങൾ ഇനി തുടരുക?
So I think the whole what doctor just mentioned is very relevant. If you guys don't, if architecture schools don't teach all this, so the things that the aspects that she pointed out, which should all be thought of together, not, you know, one after the other. That when you conceptualize the building, when you think of it, you have to think about the people who inhabit it, the people who work in it. അല്ലാതെ ഒരാൾ ഒരു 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 ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഹെൽത്ത് കെയർ പ്ലാൻ ചെയ്ത് വരച്ച് പിന്നെ വേറെ ആൾ വന്ന് ഇൻറ്റീരിയർ അതിനെ ഭംഗിയാക്കി ആൻഡ് സോ ദാറ്റ് ഡസൻ വർക്ക് റൈറ്റ് സോ ഇഫ് ദാറ്റ് കൈൻഡ് ഓഫ് അപ്രോച്ച് വിൽ നെവർ റിസൾട്ട് ഇൻ എ ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റ് റൈറ്റ് സോ somebody has to step up and learn about all these things and you guys architecture schools should get into teaching such things as a specialized activity right maybe there should be like programs like masters in healthcare architecture and that's I don't know that such a thing is there right now but one thing I can tell all of you being students here I found great satisfaction in designing hospitals much more so than other building types So one of the main reasons is suppose you design a hotel or a restaurant or you know anything like that your client is always whatever you may do however beautiful hospital or a hotel or a restaurant or a spa or anything that like that you create which you guys think is like the design thing means you have to design a nice you know those are the typically thought of as more design intensive spaces But those spaces, the clients are always like, yeah, yeah, I've seen that, like, you know, in New York, I saw that restaurant just like that. Or in Paris, he has seen that spa just like that, right? Because these guys are, your clients are all traveling all over the world. They have rich, wealthy people. While we architects are sitting, trying to visualize, you know, what could be. These guys have already seen what could be in reality in other cities where we can't go to, right? While in a hospital, suppose you do a really beautiful space. The ambience is nice, it's fresh, it's clean, it feels good. The people using that will really appreciate what you have done, right? It is a chance to help human beings at their most vulnerable, when they most need sensitivity, care, when they're hurting, when they're feeling weak. That is the time when you create a space where they feel empowered, where they feel good about themselves, where they feel comfortable, warm, welcomed. You know, that's a big thing that you're doing, right? So the reward from the users of the hospital, and these are not abstract people. So that old lady sitting in that OPD is your grandmother, right? How would your grandmother feel? Suppose she is waiting and outside the doctor's office. She doesn't know what that pain in her stomach is, right? So she's apprehensive. So at that time, as an architect, what are we supposed to do? We are supposed to, what is our core as architects? What do we do? We have to empathize with people, right? We have to understand what people need and then provide them the spaces in which those dreams or needs can be fulfilled. So this is a great opportunity to learn if you get skilled in healthcare architecture to contribute and help people who really need it, you know. So I would encourage you to spend time, even if you just go and sit for a day in a hospital, if you go to KIMS reception, OPD or something and just sit till evening, you will learn much more about human beings, about human emotions and all than what you will sit, you know, in your classes. So don't want to encourage you to cut classes, but do things like that. So that you get to know what people, what life is about, you know. Thank you. മാം ഇപ്പോൾ അരുൺ സാറ് പറയുന്ന സമയത്ത് നമ്മൾ കേട്ടു അതായത് ഒരു ഹോസ്പിറ്റലിലുണ്ടാവേണ്ട ആംബിയൻസ് ഹോസ്പിറ്റലിലുണ്ടാവേണ്ട ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങളെല്ലാം കേട്ടു പക്ഷെ നമുക്കറിയാം നമ്മളുടെ സെറ്റപ്പിൽ അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന മാഡം കൺട്രോൾ ചെയ്യുന്ന ആ സെറ്റപ്പിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രൈവസി വേണ്ട പേഷ്യൻസ് ആണ് ഇപ്പോൾ സേ സൈക്യാട്രി ആവട്ടെ അല്ലെങ്കിൽ വെനിറിയോളജി സെക്സ്വൽ ഡിസീസസ് ഒക്കെ അത്തരം അവിടങ്ങളിൽ പോലും ക്രൗഡഡ് ആണ് അതിന് കൃത്യമായ ഒരു ഒ പി അല്ലെങ്കിൽ അതിന് കൃത്യമായ അങ്ങോട്ട് ചെല്ലാനുള്ളൊരു പാത അല്ലെങ്കിൽ അതിൻ്റെ മരുന്ന് വാങ്ങിക്കാൻ രോഗി ആവശ്യപ്പെടുന്നൊരു സ്വകാര്യതയുണ്ട് ആ സ്വകാര്യതയോ ബേസിക് സൗകര്യങ്ങളോ നമുക്ക് ഈ പറയുന്ന ഒരു പ്രൊഫഷണൽ ലെവലിലേക്ക് ഒരു പ്രൊഫഷണൽ ആർക്കിടെക്ചറൽ ലെവലിലേക്ക് എത്തിക്കാൻ അത് എത്രത്തോളം നമ്മളെക്കൊണ്ട് സാധ്യമാകും കാരണം എല്ലാവരും അത് അർഹിക്കുന്നുണ്ട് ഞാനും
ഞാനും മാഡവും നമ്മൾ ഈ ചുറ്റും നമ്മൾ ഓരോരുത്തരും രോഗം വരുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ആ മിനിമം അല്ലേ. അപ്പോൾ ആ ലെവലിൽ എത്തിക്കാൻ എത്രത്തോളം നമ്മളെ കൊണ്ട് സാധിക്കും? തീർച്ചയായും വലിയൊരു ചലഞ്ചാണ് ഈ പറഞ്ഞ കാര്യം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ള നേരം സഹദുള്ള സാർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കെയർ ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ ഇനി നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് പ്രിവെൻറ്റീവ് പ്രൊമോട്ടീവ് ആസ്പെക്റ്റിലാണ്. കാരണം ആ ഒരു കെയർ ഇന്ന് നമ്മളുടെ നാട്ടിൽ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും കിട്ടുന്നില്ല. കാരണം എല്ലാവരും രോഗം വന്ന് ചികിത്സയിലേക്ക് വരിക എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷെ നമ്മൾ പ്രിവെൻറ്റീവ് ആസ്പെക്റ്റും പ്രൊമോട്ടീവ് ഹെൽത്ത് പ്രൊമോട്ടീവ് ആക്ടിവിറ്റീസും കുറച്ചും കൂടി നമുക്ക് ശക്തിപ്പെടുത്തുകയാണെങ്കിൽ ഈ ഹോസ്പിറ്റൽ അഡ്മിഷൻ അഥവാ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്പർ ഓഫ് ഡേയ്സ് ഇൻ ഹോസ്പിറ്റൽ ഓഫ് ഹോസ്പിറ്റലൈസേഷൻ ഇതൊക്കെ തന്നെ കുറച്ചുകൊണ്ട് വന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങളുടെ ഡിമാൻഡ് അനുസരിച്ച് മാത്രം ഹോസ്പിറ്റൽസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. 2000 ബെഡുള്ള ഹോസ്പിറ്റൽ 1000 ബെഡുള്ള ഹോസ്പിറ്റൽ ഒന്നും ഒരിക്കലും ആവശ്യം വരില്ല. തീർച്ചയായിട്ടും ഒരുപക്ഷെ ടീച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അതിന് ആവശ്യമുണ്ടാവും, അല്ലാത്തതിന് ആവശ്യമില്ല. പിന്നെ നേരത്തെ നമ്മുടെ മോഡറേറ്റർ സൂചിപ്പിച്ച പോലെ കോൺഫിഡൻഷ്യാലിറ്റി പ്രൈവസി നമ്മൾ ഒരു ഇപ്പം തന്നെ നമുക്കറിയാം. നിങ്ങൾ ആരെങ്കിലും ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിലൊന്ന് പോയി കഴിഞ്ഞാൽ അറിയാം അവിടെ എന്താണ് നടക്കുന്നത്. നമ്മുടെ മാർക്കറ്റ് ചാല മാർക്കറ്റിനേക്കാളും കഷ്ടമായിട്ടുള്ള ഒരു സ്ഥിതിയാണ്. കാരണം അത്രമാത്രം രോഗികളെ രോഗികൾക്ക് എത്രമാത്രം ഡോക്ടറോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഡോക്ടർ പേഷ്യൻ്റെ പ്രൈവസി കീപ്പ് ചെയ്യാൻ പറ്റും, കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഈവൻ ഒ പിയിലാണെങ്കിൽ പോലും. അപ്പം അതുകൊണ്ട് ആക്ച്വലി ഇപ്പം നമ്മൾ കേരളത്തിൽ മാത്രമുള്ള ഒരു മിഷനാണ് ആർദ്ര മിഷൻ്റെ ഏറ്റവും വലിയൊരു ആശയങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പ്രൈവസി ആൻഡ് കോൺഫിഡൻഷ്യാലിറ്റി. പേഷ്യൻറ്റിനെ റെസ്പെക്റ്റ് ചെയ്യാം, പേഷ്യൻ്റിനെ നമ്മൾ റിസീവ്, അല്ലാതെ ഈ പേഷ്യൻറ്റിൻ്റെ കുഴപ്പം കൊണ്ടാണ് രോഗം വന്നതെന്നുള്ള മട്ടിൽ നമ്മൾ അപ്രോച്ച് ചെയ്യാൻ പാടില്ല. ആർക്കും രോഗം എപ്പോഴും വരാം. ആരും ഒരാൾ പോലും ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ആഗ്രഹിച്ചു പോകുന്നതല്ല. എല്ലാവർക്കും അവരുടെ ഗതികേട് കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരേണ്ട സ്ഥിതിയാണ് വരുന്നത്. ആകെ സന്തോഷത്തോടെ ആശുപത്രി പോകുന്ന പ്രസവത്തിന് മാത്രമേ ഉള്ളൂ. പ്രസവം കഴിഞ്ഞ് നമുക്കൊരു കുഞ്ഞിനെ കിട്ടും, ആ ഒരു സന്തോഷം. അല്ലാത്ത ഒരവസരത്തിലും എമർജൻസി ആയാലും ഒ പി ആയാലും ഒന്നും ആഗ്രഹിച്ചു പോകുന്നതല്ല. അങ്ങനെ ഒരു അവസരത്തിൽ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടി വിഷമിച്ച് പോകുന്നൊരവസരത്തിൽ അവിടെയുള്ള സമീപനവും അവിടെയുള്ള ഇൻഫ്രാസ്ട്രക്ചറും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കേണ്ട കാര്യവും അവിടെ നമുക്ക് സമയത്തിന് കാര്യം നേടിയെടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഒരുപാട് ഫ്രസ്ട്രേഷൻ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ പബ്ലിക് ഹോസ്പിറ്റൽ സ്റ്റാഫിനെതിരെ തിരിയുന്നത്. പലപ്പോഴും അവരുടെ കുഴപ്പം കൊണ്ടുമായിരിക്കില്ല ഇതൊക്കെ. അപ്പോൾ അതിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് പ്രൈമറി കെയറിൽ ഞങ്ങളിപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രൈമറി കെയർ എന്ന് പറയുമ്പോൾ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ നിലയിൽ ഓരോ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഓരോ തരത്തിലാണ്. ഒന്ന് സ്കൂൾ പോലെയാണ്, ഒന്ന് വീട് പോലെയാണ്, ഒന്ന് രണ്ടിൻ്റെ ഇടയ്ക്കാണ്, ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇപ്പം നമ്മളത് സ്റ്റാൻഡേർഡൈസ് ചെയ്തിട്ടുണ്ട്. അവിടെ കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട് രോഗികൾക്ക് ഇരിക്കാൻ സൗകര്യം വേണം, പ്രൈമറി വെയ്റ്റിംഗ് ഏരിയ വേണം, സെക്കൻഡറി വെയ്റ്റിംഗ് ഏരിയ വേണം, രജിസ്ട്രേഷൻ വേണം, ഒരു പ്രീ ചെക്കപ്പ്. നമ്മൾ പുതിയതായിട്ടിപ്പോൾ കേരളത്തിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ് നേഴ്സുമാരെ കൊണ്ട് ഒരു പ്രീ ചെക്കപ്പ് ഡോക്ടറെ കാണുന്നതിന് മുമ്പ്. അതിനുള്ള സംവിധാനം നമ്മുടെ ഹോസ്പിറ്റൽസിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ ചില മെജോറിറ്റി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ആ സംവിധാനം ഇല്ല. അപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ തന്നെ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നേഴ്സാണ് ആദ്യം രോഗിയെ കാണുന്നത്. അപ്പം നേഴ്സ് അവരോട് സംസാരിക്കുന്നു, അവരുടെ രോഗവിവരം അറിയുന്നു, അവർക്ക് പ്രിലിമിനറി ആയിട്ടുള്ള ബി പി എടുക്കുന്നു, ടെമ്പറേച്ചർ എടുക്കുന്നു, പൾസ് എടുക്കുന്നു, അവരുടെ ബി എം ഐ എടുക്കുന്നു, ഡോക്ടർ നേഴ്സിന് വേണ്ട ഗൈഡ് അവർ കൗൺസിലിംഗ് കൊടുക്കുന്നു രോഗിക്ക് വേണ്ടത്, അതിനുശേഷം ഡോക്ടറെ കാണാൻ പോകും. അപ്പോൾ ഇതെല്ലാം തന്നെ ഇപ്പോൾ ഡിജിറ്റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ രോഗിയുടെ റെക്കോർഡിനകത്തുണ്ടാവും. അപ്പോൾ പേഷ്യൻ്റ് രോഗിയെ രോഗി ഡോക്ടറെ കാണുമ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ അവിടെ ഡോക്ടർക്ക് കിട്ടുകയാണ്. അപ്പോൾ ഒന്നും കൂടി ഡോക്ടർക്കും നേഴ്സും പേഷ്യൻറ്റുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ വളരെ സ്ട്രിക്റ്റായിട്ട് ഇപ്പോൾ കേരള ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന ഓരോ ഡോക്ടർക്കും ഒരു കൺസൾട്ടേഷൻ റൂം സെപ്പറേറ്റ് വേണം എന്നാണ്. അല്ലാതെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് എല്ലാവരും കൂടി നോക്കുമ്പോൾ എങ്ങനെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും? ഒരു പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പല പ്രശ്നങ്ങളുണ്ടാവാം. അതൊന്നും തന്നെ ഓപ്പൺ സ്പേസിൽ വെച്ചിട്ട് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാവാം.
അപ്പോൾ അത് പറയാൻ മടിക്കും. അങ്ങനെ തന്നെ നമ്മൾ എത്രയോ കണ്ടിട്ടുണ്ട് പല ബ്രസ്റ്റ് ക്യാൻസറും സെർവൈക്കൽ ക്യാൻസറും ഒക്കെ അൺഡയഗ്നോസ്ഡ് ആയിട്ട് പോകുന്നു. കാരണം ഇത് പേഷ്യൻറ്റിന് അറിയാം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നു, ഡോക്ടറോട് പറയാൻ പറ്റുന്നില്ല, പറയുന്നില്ല, പിന്നെ അടുത്ത പ്രാവശ്യം ആവട്ടെ എന്ന് പറഞ്ഞ് പിന്നെ മാറ്റി വയ്ക്കുന്നു. പിന്നെ ഏറ്റവും അവസാനം നിവൃത്തിയില്ലാതെ ലാസ്റ്റ് തേർഡ് സ്റ്റേജ് ഫോർത്ത് സ്റ്റേജ് ആകുമ്പോഴായിരിക്കും ആണ് ക്യാൻസർ കണ്ടുപിടിക്കുന്നത്. പിന്നെ ആ ജീവിതം തന്നെ നമുക്കറിയാം, ഇനീഷ്യൽ സ്റ്റേജിൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും അങ്ങനെ. അപ്പോൾ അങ്ങനെ തന്നെ ഇപ്പോൾ ഈ പ്രൈമറി കെയർ സ്ട്രെങ്തൻ ചെയ്യുന്നതോടുകൂടി തന്നെ ഒരുപാട് കാര്യങ്ങൾ അവിടെ തന്നെ മാനേജ് ചെയ്യാനും കുറേ കൂടി പേഷ്യൻ്റ് ഫ്രണ്ട്ലി, അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഡോക്ടർ, നമ്മുടെ പഴയ ഫാമിലി ഡോക്ടർ അല്ലെങ്കിൽ ഫാമിലി നേഴ്സ് കൺസെപ്റ്റ് കൊണ്ടുവരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അതോടുകൂടി തന്നെ ഈ ഹയർ ലെവലിലേക്ക് പോകേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടെ വച്ച് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കൃത്യമായിട്ട് നല്ല അഡ്മിഷൻ വേണ്ട ഒരു കേസാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ ഫെസിലിറ്റീസും അവർക്ക് കൊടുക്കണം. അത് ഗവൺമെൻറ്റിലായാലും ശരി പ്രൈവറ്റ് ആയാലും. ഇപ്പോൾ രോഗിയെ സംബന്ധിച്ച് ഏറ്റവും കംഫർട്ടബിളായിട്ട് കെയർ കൊടുക്കുക കിട്ടുക എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന് പൈസ ഇല്ല, അല്ലെങ്കിൽ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ ഏറ്റവും നല്ല കെയർ ലഭിക്കുന്നു, എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഏറ്റവും മോശം കെയറാണ് എനിക്ക് കിട്ടുന്നത്, ആ ഒരു വേർതിരിവ് രോഗി എന്നുള്ള നിലയിൽ വരാൻ പാടില്ല. അപ്പോൾ അതിനുവേണ്ടി സർക്കാർ ഇപ്പോൾ തന്നെ നമുക്ക് കാണാം, ഓരോ വർഷം കഴിയുമ്പോഴും ബഡ്ജറ്റിൽ കൂടുതൽ എമൗണ്ട് ഹെൽത്ത് കെയറിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് ടോട്ടൽ ജി ഡി പിയുടെ ഏറ്റവും മിനിമം 15% ബഡ്ജറ്റ് നമ്മൾ ഹെൽത്ത് കെയറിന് വേണ്ടി മാറ്റി വയ്ക്കണം എന്നാണ്. പക്ഷേ ഇന്ത്യ രാജ്യം ഇന്ന് ഇന്ത്യ രാജ്യവും അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിലുള്ള ഏതെങ്കിലും സംസ്ഥാനമോ ഇന്ന് 2% വരെ മാത്രമാണ് ഹെൽത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും എത്രമാത്രം ഗ്യാപ്പാണ് അവിടെ വന്നിരിക്കുന്നതെന്ന്. അതേസമയം വികസിത രാജ്യങ്ങളാണെങ്കിൽ, പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ, അവരുടെ 25% ജി ഡി പിയുടെ 25% വരെ ഹെൽത്ത് കെയർ ഫെസിലിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് മാറ്റിവെക്കുകയാണ്. അപ്പം രാജ്യത്തിൻ്റെ ജനങ്ങൾ രാജ്യത്തിലെ ജനങ്ങളുടെ ആരോഗ്യം അത് സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു ഒരു ബാധ്യതയാണ്. ഹെൽത്ത് ഈസ് എ റൈറ്റ്. ഓരോ ഇൻഡിവിജ്വലിനെ വെച്ച് നോക്കുമ്പോൾ അവരുടെ ആരോഗ്യം സംരക്ഷിക്കുക. ഇപ്പം നമുക്കറിയാം കേരളത്തിൽ ആയുർദൈർഘ്യം വളരെ കൂടുതലുള്ള സംസ്ഥാനമാണ് കേരളം മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ. 76 വയസ്സുവരെ സ്ത്രീകൾ ജീവിക്കുന്നുണ്ട്, 74 വയസ്സുവരെ പുരുഷന്മാർ ജീവിക്കുന്നുണ്ട്. അത്രയും വർഷം ഒരു ക്വാളിറ്റി ലൈഫ് നമുക്ക് ജീവിച്ച് തീർക്കാനുള്ളൊരു അവകാശം ഓരോ വ്യക്തിക്കുമുണ്ട്. ആ വ്യക്തിയുടെ ആരോഗ്യം അത് രോഗാവസ്ഥയിലായാലും രോഗാവസ്ഥയിലല്ലെങ്കിലും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. അത് പ്രൈവറ്റ് മേഖലയായാലും ഗവൺമെൻറ് മേഖലയായാലും ഒരു വ്യക്തിക്ക്. അതാണ് നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെ ആയുഷ്മാൻ ഭാരത് പോലുള്ള ഒരു ഇൻഷുറൻസ് സിസ്റ്റം അല്ലെങ്കിൽ ഹെൽത്ത് കെയർ പ്രൊട്ടക്ഷൻ സിസ്റ്റം വരുന്നത് കൊണ്ട് ഒരു വ്യക്തിക്ക് അത് പ്രൈവറ്റിലായാലും ശരി ഗവൺമെൻറ്റിലായാലും ഒരേ തരത്തിലുള്ള കെയർ, ഒരേ തരത്തിലുള്ള കൺവീനിയൻസും കിട്ടാനുള്ള ഒരു ഒരു രീതിയിലേക്കാണ് നമ്മുടെ സർക്കാരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയുന്നത്. താങ്ക് യു മാം. ഒരു ഇപ്പോൾ പ്രൈവറ്റ് സെക്ടറിലെ ഏറ്റവും പക്ഷേ ഏറ്റവും മികച്ച കെയർ തരുന്ന ഒരു ഗ്രൂപ്പാണ് കിംസ്. അപ്പോൾ ഇപ്പം തന്നെ വളരെ മികച്ച രീതിയിലാണ് എന്നിരിക്കെ, ഇതിൽ കൂടുതൽ ഒരു പക്ഷേ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ്സൊക്കെ ഏത് രീതിയിലായിരിക്കും നിങ്ങൾ കൂടുതൽ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പോകുന്നത്? ഇവർക്കെല്ലാം ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കും ഡിജിറ്റലൈസേഷൻ. യങ്സ്റ്റേഴ്സിനെല്ലാം വളരെ ആക്ച്വലി ആയുഷ്മാൻ ഭാരതായാലും ശരി, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും ഗവൺമെൻറ് ഓഫ് കേരളയും ഈ ഡിജിറ്റൽ ഹോസ്പിറ്റൽസിൽ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. ആൻഡ് കേരളത്തിൽ തന്നെ ഇപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ, ആക്ച്വലി EMR വരെ ഇലക്ട്രോണിക് റെക്കോർഡ് മെഡിക്കൽ റെക്കോർഡിനുള്ള ഒരു വലിയ കോൺട്രാക്റ്റ് കൊടുത്ത് അത് ഇംപ്ലിമെൻ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ഗുണം, മാഡം ഡോക്ടർ ജമീല ഈസ് ഇൻ ചാർജ് ഓഫ് ക്വാളിറ്റി ആൻഡ് പേഷ്യൻ്റ് സേഫ്റ്റി ഇൻ ദ ഗവൺമെൻറ് സെക്ടർ. പേഷ്യൻ്റ് സേഫ്റ്റിയും ക്വാളിറ്റിയും എൻഷുർ ചെയ്യണമെങ്കിൽ ഓട്ടോമേഷൻ വേണം. അല്ലെങ്കിൽ സാധാരണ ഒരു ഡോക്ടറുടെ ടെൻഡൻസി എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാതിരിക്കുക,
ശരിക്കും ഡോക്യുമെൻ്റ് ചെയ്യാതിരിക്കുക. പക്ഷേ ഇലക്ട്രോണിക് മെഡിക്കൽ റെക്കോർഡ് ആവുമ്പോൾ എനിക്ക് ഡോക്യുമെൻ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഞാൻ പേഷ്യൻ്റിനെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് കണ്ടതെന്നും എന്താണ് ഡയഗ്നോസും എന്നും എല്ലാം എഴുതണം. അപ്പോൾ ഇലക്ട്രോണിക് മെഡിക്കൽ റെക്കോർഡ് ഇനോ ഗവൺമെൻറ് സെക്ടറിൽ ആൻഡ് പ്രൈവറ്റ് സെക്ടറിലും വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ ഒരു ഇപ്പോൾ കിംസ് ട്രിവാൻഡ്രത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് നമ്മൾ പേപ്പർ ഉപയോഗിക്കാതെ ആണ് മിക്ക കേസ് നോട്ടും. ഐ പി ആയാലും ശരി, ഒ പി ആയാലും പേഷ്യൻ്റ് ആവശ്യമില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ചില റെഗുലേഷൻസിന് വേണ്ടിയിട്ട് പേപ്പർ ഉപയോഗിക്കും. പുതിയ ഹോസ്പിറ്റൽ വരുമ്പോൾ ഒരു കാര്യം, ഇന്ത്യയിൽ ഇൻ്റർനാഷണലായിട്ട് നോക്കുമ്പോൾ നമുക്ക് ചീപ്പായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഓട്ടോമേഷനാണ്. ആ ഓട്ടോമേഷൻ എന്ന് പറയുമ്പോൾ, ഒന്ന് ഇനോ ഇപ്പോൾ ഡിജിറ്റൽ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ പറയുക ആക്സസ് കൺട്രോൾ, ഇത് സ്വൈപ്പ് ചെയ്തിട്ടേ എനിക്ക് ഹോസ്പിറ്റലിൽ കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ അറ്റൻഡൻസ് വളരെ രജിസ്റ്റർ ചെയ്യും, അതാണ് ആക്സസ് കൺട്രോൾ. പിന്നെ ലിമിറ്റഡ് ഏരിയയിൽ എനിക്ക് കടക്കാം, ഓപ്പറേഷൻ തിയേറ്ററിൽ എനിക്ക് സ്പെഷ്യലായിട്ട് ഒരു കോഡ് ഉണ്ടെങ്കിലേ കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കടക്കണ്ട കടക്കണ്ട എന്നെല്ലാം എഴുതി വെച്ചാലും ആളുകൾ എങ്ങനെയെങ്കിലും എല്ലാം തുറന്ന് കടക്കും. അപ്പോൾ അതിനാണ് ആക്സസ് കൺട്രോൾ ഈസ് എ മസ്റ്റ്. പിന്നെ സി സി ടി വി എന്ന് പറയുന്ന അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ സി സി ടി വി. അപ്പോൾ സി സി ടി വി വെച്ചിട്ട്, പക്ഷേ ഇതെല്ലാം കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്യണം. അപ്പോൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതിന് അത് വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല, ഒരു കമാൻഡ് സെൻറ്റർ ഉണ്ടാക്കും. ആ കമാൻഡ് സെൻറ്ററിൽ ഒരു ആരിരുന്നാലും ശരി, അവിടെ ഒരാളുണ്ടെങ്കിൽ ഈ ആക്സസ് കൺട്രോളും പിന്നെ സി സി ടി വിയും എല്ലാം കാണാൻ പറ്റും. അപ്പോൾ അത് കണക്റ്റ് ചെയ്യാം. ആരെങ്കിലും ആക്സസ് ഇല്ലാത്തൊരു സ്ഥലത്ത് കിടക്കുകയാണെങ്കിൽ ഉടനെ തന്നെ കമാൻഡ് സെൻറ്ററിൽ കാണാൻ പറ്റും, അവർക്ക് അലർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ വരുമ്പോൾ ഇപ്പോൾ പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആയിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. കിയോസ്ക്, ഇൻഫർമേഷൻ കിയോസ്ക്, നിങ്ങൾ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കേണ്ട ഈ പേഷ്യൻ്റ് ഏത് മുറിയിലാണ് കിടക്കുന്നത്. അവിടെ വന്നിട്ട് നമ്മുടെ എയർപോർട്ടിലെ പോലെ വന്നിട്ട് ഒരു നമ്പർ അടിച്ചിട്ട് നോക്കുക, അപ്പോഴത്തേക്ക് ഇന്ന ആര് റൂം നമ്പർ 503 കിടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കാണിക്കും. അപ്പോൾ നിങ്ങൾ വിസിറ്റ് ചെയ്യണമെങ്കിൽ അത് പോയാൽ മതി, വിസിറ്റിങ് ടൈമിൽ. അപ്പോൾ ഇൻഫർമേഷൻ കിയോസ്ക് ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് ഇനോ ഞങ്ങൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഞാനിതെല്ലാം പേഷ്യൻ്റ് ഡിലൈറ്റിനെ പറ്റി പറയാം. പക്ഷേ ഇനോ ഷബ്നവർ ചോദിച്ച പോലെ ഇൻഫ്രാസ്ട്രക്ചർ വെച്ച് നോക്കുകയാണെങ്കിൽ ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കമാൻഡ് സെൻറ്ററിൽ തന്നെ അവിടെ ഇരുന്നിട്ട് നമ്മുടെ ലിഫ്റ്റിന് കുഴപ്പമുണ്ടെങ്കിൽ ലിഫ്റ്റ് അതുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. എല്ലായിടത്തെയും എ സി അതുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. പബ്ലിക് അനൗൺസ് സിസ്റ്റം കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഇവിടെ എല്ലാം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു എക്സ്പെൻസീവ് ആയിട്ടൊരു കാര്യമുണ്ട്, വൈഫൈ ഇടാൻ പറ്റുകയാണെങ്കിൽ. ഈനോ ഐ ഒ ടി എന്ന് വെച്ചാൽ അറിയാമോ എല്ലാവർക്കും? ആർക്കറിയാം ഐ ഒ ടി എന്ന് വെച്ചാൽ? ആർക്കെങ്കിലും അറിയാമോ ഐ ഒ ടി? ആർക്കിടെക്ട് സ്റ്റുഡൻസ് ആര് ആർക്കും അറിയില്ലേ ഐ ഒ ടി? ഇൻ്റർനെറ്റ് ഓഫ് തിങ്സ്. ഓക്കെ, അപ്പോൾ വൈഫൈ ഉണ്ടെങ്കിൽ നമുക്ക് സ്പെസിമെൻ ട്രാക്ക് ചെയ്യാം. അപ്പോൾ ഞങ്ങളൊരു ബ്ലഡ് അയച്ചാൽ അത് നഷ്ടപ്പെടത്തില്ല, ഇവിടെ നിന്ന് അയച്ചാൽ ലാബിലെത്തും എന്ന് ഞങ്ങൾക്ക് ഷുവറാണ്. ചിലപ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ നമ്മൾ ബ്ലഡ് എടുക്കും, ലാബ് ദൂരെയായിരിക്കും, ആൻഡ് അവിടെ അയക്കുമ്പോഴത്തേക്ക് നഷ്ടപ്പെട്ടു പോകാൻ പറ്റും. അപ്പോൾ ഈ ഇങ്ങനെ ഒരുപാട് ഓട്ടോമേഷൻ നമുക്ക് ശരിക്കും വരുത്തുകയാണെങ്കിൽ, പിന്നെ ഇപ്പോൾ തന്നെ ഇനോ എ ഐ അറിയാമോ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് ഒരുപാട് ഇപ്പോൾ തിയേറ്റർ, റോബോട്ടുള്ള ഒരു തിയേറ്റർ ഇപ്പോൾ ഡിസൈൻ ചെയ്യാൻ അരുണിൻ്റെ അടുത്ത് പറഞ്ഞാൽ അത് ഡിഫറൻ്റാണ്. കാര്യം വെച്ചാൽ ഡോക്ടർ പേഷ്യൻ്റെ അടുത്തല്ല ഇരിക്കുന്നത്, ഡോക്ടർ ഇരിക്കുന്നത് ഒരു കോർണറിലാണ്, ഒരു കൺസോളുമായിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. ആസ് വെ പേഷ്യൻ്റ് അവിടെയാണ് കിടക്കുന്നത്, അവിടെ ഒന്ന് രണ്ട് അസിസ്റ്റൻ്റ് ഇതെല്ലാം പിടിക്കാൻ കാണും. പക്ഷേ ദ മെയിൻ ഡോക്ടർ കൺസോൾ വഴിയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ റോബോട്ടിൻ്റെ സമയം വരുമ്പോഴത്തേക്ക് ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്, ഈനോ പലയിടത്ത് കേരളത്തിൽ തന്നെ 2-3 സ്ഥലത്തുണ്ട് റോബോട്ട്. അത് വെച്ച് ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ ആ തിയേറ്റർ ഡിസൈൻ ചെയ്യുന്നത് ഡിഫറൻ്റ്. അങ്ങനെ സോ ഒരുപാട് ഓട്ടോമേഷന് ഒരു സ്കോപ്പുള്ള സ്ഥലമാണ് ഹെൽത്ത് കെയർ. ഹെൽത്ത് കെയറിൽ
നിങ്ങളിപ്പോൾ ബാക്കിയുള്ളിടത്തെല്ലാം കാണാമോ, പിന്നെ എയർപോർട്ടിൽ അവിടെ എല്ലാം ഓട്ടോമേഷൻ നേരത്തെ വന്നതാണ്. ഹെൽത്ത് കെയറിൽ ഓട്ടോമേഷൻ അൺഫോർച്ചുനേറ്റ്ലി ഓർ ഫോർച്ചുനേറ്റ്ലി ഇറ്റ് കെയിം വെരി ലേറ്റ്. സോ പക്ഷേ നമ്മുടെ കേരള ഗവൺമെൻറ് ഇനോ ആക്ച്വലി ഈ കാര്യത്തിൽ വളരെ ഇനിഷ്യേറ്റീവ് എടുത്ത്, ആൻഡ് എസ്പെഷ്യലി ഞാനിപ്പം ഇനോ ഡോക്ടർ ജമീല പറഞ്ഞപ്പോഴാണ് ആർദ്ര എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേഷന്, അത് ക്വാളിറ്റിക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. ക്വാളിറ്റിയും പേഷ്യൻറ്റ് സേഫ്റ്റിയുമാണ് രണ്ട് കാര്യങ്ങൾ നമ്മുടെ പിന്നെ ഇൻഫ്രാസ്ട്രക്ചറിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. അത് രണ്ടും ഇൻക്ലൂഡ് ചെയ്യാനും നോക്കാനും ഡോക്യുമെൻറ്റേഷൻ ഈ സനദത്തിങ് ഇതെല്ലാം ചെയ്യാനും വേണ്ടിയിട്ടാണ് ഉള്ളൊരു പ്രത്യേക കമ്മീഷന്. സോ കേരള ഗവൺമെൻറ്, അതുപോലെ തന്നെ പ്രൈമറി കെയർ, എക്സ്ക്യൂസ് മീ, പ്രൈമറി കെയർ ഫാമിലി കെയർ ആയിട്ട് മാറ്റുക. സോ അങ്ങനെ ഒരുപാട് വ്യതിയാനം വരുത്തുന്ന വേണമെങ്കിൽ യു ഷുഡ് ഹാവ് ക്വാളിറ്റി. യു ഷുഡ് ബ്രിങ് ഇൻ ക്വാളിറ്റി ആൻഡ് പേഷ്യൻറ്റ് സേഫ്റ്റി ഇൻ യുവർ ഡ്യൂട്ടി ആൻഡ് പ്രാക്ടീസ്. അതനുസരിച്ച് ദ ഇൻഫ്രാസ്ട്രക്ചർ ഓൾസോ ഹാസ് ടു ചേഞ്ച്. സോ ദിസ് ഈസ് അനദർ വെരി ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട് വി ക്യാൻ ടോക്ക് അബൌട്ട്. സോ ദീസ് ആർ ദ സം ഓഫ് ദ ന്യൂ തിങ്സ് വിച്ച് വി ആർ ഡൂയിങ്. പിന്നെ ക്രൗഡ് മാനേജ്മെൻറ്റ്, നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈനോ പാർക്കിംഗ് ആണ് ഏറ്റവും വലിയ പ്രശ്നം. മിക്ക ഹോസ്പിറ്റലിനും പാർക്കിംഗ് കാണത്തില്ല. അപ്പോൾ പാർക്കിംഗ് യു ക്യാൻ ഹാവ് എ ഗൈഡഡ് പാർക്കിംഗ്. അപ്പോൾ അത് അവിടെ മെയിൻ സ്റ്റേഷനിൽ വരുമ്പോൾ തന്നെ അവർ പറയും എവിടെയാണ് പാർക്കിംഗ് ലോട്ട് ഫ്രീ ആയിട്ടുള്ളത്, എവിടെയാണ് ഇതോട് കാറുള്ളത്, അതനുസരിച്ച് യു വിൽ ബി ഗൈഡഡ് ടു ഗോ ആൻഡ് പാർക്ക്. സോ അങ്ങനെയുള്ള ഒരുപാട് കൺവീനിയൻസസ് പേഷ്യൻസിനും പേഷ്യൻസിൻ്റെ കൂടെ ഉള്ളവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റും. ആൻഡ് സോ ദർ ആർ, ബട്ട് ഓൺലി തിങ് ഈസ് ഇത് ആദ്യം ചെയ്യാനായിട്ട് കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും കുറേ കഴിയുമ്പോൾ അത് സസ്റ്റെയിൻ ചെയ്യാൻ പ്രശ്നമില്ല. കേരള ഗവൺമെൻറ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇലക്ട്രോണിക് മെഡിക്കൽ റെക്കോർഡ് തുടങ്ങിയ ഒന്ന് രണ്ടുമൂന്ന് സ്റ്റേറ്റേ ഉള്ളൂ. ഒന്ന് കേരള ഗവൺമെൻറ്, ഒന്ന് മധ്യപ്രദേശ്, ആൻഡ് ഈയിടെ വേറെ ഒരു സ്റ്റേറ്റിൽ തുടങ്ങി ഗുജറാത്ത്. അങ്ങനെ രണ്ടു മൂന്ന് സ്റ്റേറ്റിലെ ഇലക്ട്രോണിക് മെഡിക്കൽ റെക്കോർഡ് തുടങ്ങിയിട്ടുള്ളൂ. ഐ ടി മിഷൻ തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു വെരി ഗുഡ് ഡിപ്പാർട്ട്മെൻറ്റ്സ്. സ്റ്റാർട്ടപ്പ് ഒരുപാട് ചെയ്യുന്നുണ്ട്. ആൻഡ് അവരെ ഈനോ സ്റ്റാർട്ടപ്പ് ചെയ്ത് പല ഇന്നൊവേഷൻസും വരുന്നുണ്ട് ഈ ഹെൽത്ത് കെയറിൽ. എനിവേ, സോ ദർ ആർ എ ലോട്ട് ഓഫ് ന്യൂ തിങ്സ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൽ വരുന്നുണ്ട്. അത് ഓട്ടോമേഷൻ, ഇറ്റ് ഈസ് നോട്ട് ആസ് എക്സ്പെൻസീവ് ആസ് യു തിങ്ക്. പക്ഷേ ഇത് പേഷ്യൻസിൻ്റെ, ഇപ്പോൾ പ്രൈവറ്റ് സെക്ടറിലുള്ള പേഷ്യൻസ് ഡിമാൻഡ് ചെയ്യുന്ന കാര്യമാണ്. അവർ വന്നിട്ട് അവർക്ക് ഞാൻ പൈസ കൊടുക്കുന്നതിന് പകരം അവർ ഓൺലൈൻ പേയ്മെൻറ്റ് വേണമെന്ന് പറയും. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ഇല്ലാത്ത ഒരു ഹോസ്പിറ്റൽ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ഓൺലൈൻ പേയ്മെൻറ്റ് ഞങ്ങളുണ്ടാക്കും. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡിമാൻഡ് അനുസരിച്ച് നമ്മൾ കേറ്റർ ചെയ്യുന്ന പോപ്പുലേഷൻ്റെ അഫോർഡബിലിറ്റി ഫാക്ടറും അവരുടെ ഡിമാൻഡും അനുസരിച്ച് നമ്മൾ ട്യൂൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ സസ്റ്റെയിൻ ചെയ്യാം. പക്ഷേ ദാറ്റ് ഈസ് എ മേജർ പ്ലാനിങ് ഇഷ്യൂ, നമ്മൾ പ്ലാൻ ചെയ്യണം. താങ്ക് യു. ജസ്റ്റ് പിക്ക് അപ്പ് ഓൺ സംതിങ് ഹി സെഡ് about this crowd management and the parking and the sheer number of people that are involved in a hospital. So if you take even a 100-bed hospital, right, so there will be 100 patients, let's say, and typically there will be like a relative or somebody with them, so that makes 200. Staffing for a hospital, if you take like a 1:5 ratio, that's another 500 people working in that building. So, 500, already we are at 700. Plus, there'll be, during the OPD, people have to come, these 100 beds have to be filled in some manner, right? So, unless, suppose you see 15 patients, or 12 to 15 patients, one of them gets admitted. So, 100 bed fill cheyanengile, you have to have that many people coming in. Your average length of stay may be around, say, 3 to 4 days, let's say. Okay, every 3 to 4 days, ഇത്ര ആൾക്കാരെ നമുക്ക് ഹോസ്പിറ്റലിൽ യു ഹാവ് ടു ഗെറ്റ് അഡ്മിറ്റഡ്സ്, റൈറ്റ്? സോ ദ ഷിയർ നമ്പർ ഓഫ് പീപ്പിൾ കമ്മിങ് ഇൻ ടു, സോ ആൻഡ് ഇഫ് യു ഈവൻ ഇഫ് യു ടേക്ക് യുവർ 1,000 സ്ക്വയർ ഫീറ്റ് പെർ ബെഡ് കൈൻഡ് ഓഫ് കാൽക്കുലേഷൻ, 100 beds requires so 1 lakh square feet.
In that 1 lakh square feet, in architectural terms, in spatial terms, this kind of density of people occupying that. So we talked about 100, so over 1,500 people will be in that building every day in a 100-bed hospital, right? So even if you look at your big mall, which may be 3 lakh square feet, 4 lakh square feet, that's the footfall in the mall. So it is a very intense thing. So I'll just finish. So one of the reasons why hospitals get crowded is we have visiting hours. We say ravile etra manikure, 2 hours in the morning, two hours in the evening. So everybody's forced to visit the patients and all that during that time. As suppose those visiting hours are not there, you are free to go and visit any time, as long as the patient is healthy and fine. Then this crowd in the evenings and crowd in the mornings and all will not be there. So it is something that possibly the hospitals can look at, just spreading that time around, so that the crowd is reduced. Then the load on the lifts and all that during that time will get reduced and so on. Okay. Thank you, sir. നമുക്ക് പബ്ലിക് ഹെൽത്ത് സെക്ടറിലെയും പ്രൈവറ്റ് ഹെൽത്ത് സെക്ടറിലെയും ഹോസ്പിറ്റൽ ആർക്കിടെക്ചർ സെക്ടറിലെയും മൂന്ന് വലിയ പയനീഴ്സ് ആയിട്ടുള്ള മൂന്ന് പേരാണ് നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. അവരോട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ആക്ച്വലി ഇന്ന് കേരളത്തിൽ ഗവൺമെൻറ് സെക്ടറിലാണെങ്കിലും പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും ഹെൽത്ത് കെയറിൽ വരുമ്പോൾ ഈ പ്രിവൻറ്റീവ് മെഷേഴ്സിനെ കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നില്ല. ക്യൂരേറ്റീവ് പ്രോസസ്സാണ് ഏറ്റവും കൂടുതലായിട്ട് ചെയ്തു പോകുന്നത്. അപ്പോൾ പ്രിവൻറ്റീവ് മെഷേഴ്സ് ഇപ്പോൾ ഏത് ഹോസ്പിറ്റൽസിലാണെങ്കിലും ഒരു 5 ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ 7 ദിവസം കഴിഞ്ഞ് അസുഖം കഴിഞ്ഞ് റിട്ടേൺ ചെയ്യുന്ന രോഗിയോട്, പക്ഷേ നമുക്ക് എന്തെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് റെഗുലറായിട്ടുള്ള ഫിസിക്കലി എൻവയോൺമെൻ്റ് ഓർ ഫിസിക്കലി ആക്റ്റീവ് എൻവയോൺമെൻ്റ് ഓർ മെൻ്റലി ആക്റ്റീവ് എൻവയോൺമെൻ്റ് ഓർ ഇൻട്രാക്ഷൻസ് അങ്ങനെ എന്തെങ്കിലും സംഘടിപ്പിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഡിസീസസ് എഗെയിൻ ആൻഡ് എഗെയിൻ വരുന്ന ആ ഒരു സിംറ്റം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് സെക്ടറിൽ നിന്നാണെങ്കിലും പ്രൈവറ്റ് സെക്ടറിൽ നിന്നാണെങ്കിലും എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇതൊക്കെയാണ് എൻ്റെ ക്വസ്റ്റ്യൻസ്. നല്ലൊരു ചോദ്യമാണത്. അതിൻ്റെ ഉത്തരം ഞാൻ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞു. കാരണം നമ്മൾ പ്രിവെൻറ്റീവ് പ്രൊമോട്ടീവ് ആസ്പെക്റ്റ് ഓഫ് ഹെൽത്ത് കെയറിലാണ് ഭാവിയിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഒരു രോഗം വന്നതിന് ശേഷം ചികിത്സിച്ച് പറഞ്ഞത് സഹോദരി പറഞ്ഞത് രോഗം വന്നതിന് ശേഷം തിരിച്ചു വിടുമ്പോഴത്തെ കാര്യമാണ്. അതിനു മുമ്പും തിരിച്ചു വിടുന്നു. ഇപ്പോൾ ഒരു 5 ഡേയ്സ് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന കേസിൽ അതിന് നമ്മൾ ഗവൺമെൻറ് സെക്ടറിൽ ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബാക്ക് റെഫറൽ എന്നുള്ളൊരു കാര്യമാണ്. കാരണം അവർ ഒരു വലിയ ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പ്രൈമറി കെയറിൽ വരണം. പ്രൈമറി കെയറിൽ അവർക്ക് കൂടുതൽ കൗൺസിലിംഗ് സർവീസസും അല്ലെങ്കിൽ ഇപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റി. നമ്മളെപ്പോഴും പറയും നിങ്ങളെല്ലാവരും വ്യായാമം ചെയ്യണം, പക്ഷേ വ്യായാമം ചെയ്യാൻ എവിടെയാണ് സ്ഥലം? അപ്പോൾ ഓരോ പഞ്ചായത്തിനും അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് പ്രിവെൻറ്റീവ് ആൻഡ് പ്രൊമോട്ടീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള. അപ്പോൾ വ്യായാമം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യം കൂടി കൊടുക്കാൻ അത് ഡോക്ടറല്ല അതിൻ്റെ ഉത്തരവാദി, അത് പ്രാദേശിക സർക്കാർ തന്നെയാണ് അതിന് ഉത്തരവാദിയാവുന്നത്. അവരുണ്ടാക്കി കൊടുക്കണം നീന്തൽ കുളങ്ങൾ, കായികമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള സ്പേസ്, അല്ലെങ്കിൽ പിന്നെ ഉദ്യാനങ്ങൾ ഉണ്ടാക്കുക, അതിന് ചുറ്റും നടപ്പാതെ ഉണ്ടാക്കുക, നീന്തൽ കുളങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇത് ഒരു ഓവറോൾ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗം തന്നെയാണ് ഹെൽത്ത്. ഹെൽത്ത് എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡ് അലോൺ ആരോഗ്യ വകുപ്പ് പ്രൈവറ്റ് സെക്ടർ ഇത് മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമല്ല. ഹെൽത്ത് റിലേറ്റഡ് അല്ലെങ്കിൽ സോഷ്യൽ ഡിറ്റർമിനൻസ് ഓഫ് ഹെൽത്ത് എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് വരുന്നതാണ് കുടിവെള്ളം, മാലിന്യ സംസ്കരണം, പാർപ്പിടം, കൃഷി, തൊഴിൽ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഇതെല്ലാം ഒത്തുചേരുമ്പോൾ മാത്രം ഒരു ഓവറോൾ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗം തന്നെയാണ് ആരോഗ്യം. അപ്പോൾ അതിനകത്താണ് ഈ പ്രിവെൻറ്റീവായിട്ട് പ്രൊമോട്ടീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടേണ്ടത്. എങ്കിൽ മാത്രമേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രോഗികളുടെ എണ്ണം കുറയ്ക്കാൻ പറ്റുള്ളൂ. ഇന്ന് നമ്മൾ രോഗികളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു, ആ രോഗം ചികിത്സിക്കാനായിട്ട് കൂടുതൽ കൂടുതൽ ആശുപത്രികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, കൂടുതൽ കൂടുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു,
ആ ഒരു സ്ഥിതിയിൽ നിന്ന് നമ്മൾ മാറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ആരോഗ്യരംഗം വളരെ മോശമായി വരാനുള്ള ഒരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. ഒരു സംശയം ചോദിച്ചോട്ടെ, കാരണം പഞ്ചായത്ത് തലത്തിലാണെങ്കിലും കോർപ്പറേഷൻ തലത്തിലാണെങ്കിലും ആർക്കിടെക്ട്സ് ആണെങ്കിലും ഹെൽത്ത് സെക്ടറിൽ നിന്ന് തമ്മിലുള്ള ഒരു കോർഡിനേഷൻ എത്രമാത്രം നമ്മൾ ചെയ്യുന്നുണ്ട്. ദീസ് ഓൾ ആർ വാട്ട് വി ഹാവ് ടു ഡു, ബട്ട് വി ആർ നോട്ട് എനി ഇത് പാസ് ചെയ്യുന്നില്ല. ആ ഒരു ഇഷ്യൂ എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും? ഞാൻ അംഗീകരിക്കുന്നു അത് സോൾവ് ചെയ്തേ പറ്റൂ, കാരണം ജനങ്ങളുടെ ആരോഗ്യം ഒരു വലിയൊരു സബ്ജക്റ്റാണ് എന്ന് പ്ലാനേഴ്സിന് മനസ്സിലാവണം, പൊളിറ്റീഷ്യൻസിന് മനസ്സിലാവണം, ആ വില്ലുണ്ടാവണം. അല്ലാതെ ഹെൽത്ത് സെൻ്ററിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതെല്ലാവരുടെയും കൂടെ ഒരു കോർഡിനേഷൻ, ഒരു യോജിപ്പ്, കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സാധിക്കുകയുള്ളൂ. കേട്ട പാട്ടുകൾ മനോഹരമാണ്, കേൾക്കാൻ പോകുന്ന പാട്ടുകൾ എന്നൊക്കെ പറയുന്നത് പോലെ വളരെ വ്യത്യസ്തമായ രണ്ട് സ്ഫിയേഴ്സിനെ കുറിച്ച്, ആർക്കിടെക്ചറിനെ കുറിച്ചും മെഡിസിനെ കുറിച്ചും വളരെ കുറച്ച് സമയമെങ്കിലും വളരെ കാര്യമാത്ര പ്രസക്തമായി വളരെ റെലവൻ്റായ ഒരു ചർച്ച തന്നെയാണ് നമുക്കിവിടെ കഴിഞ്ഞ 40 മിനിറ്റ് നമുക്ക് ഒന്നിച്ച് ചേരാനും നമുക്ക് പങ്കുവയ്ക്കാനും സാധിച്ചത്. അപ്പോൾ ഇത്രയും നല്ല ഇൻപുട്സ് തന്ന പ്രിയപ്പെട്ട അരുൺ സാറിനും സഹദുല്ല സാറിനും ജമീല മാഡത്തിനും താങ്ക് യു പറയുന്നു. സമയക്കുറവ് കൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, പിന്നീടൊരു അവസരത്തിൽ തീർച്ചയായും അതിന് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. താങ്ക് യു.